കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മേഖലയാണ് പാനൂർ. പാനൂരിൽ നടന്ന ഒരു സംഭവം, അതായത് മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ പി ജയരാജന്റെ മകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ തോതിൽ ചർച്ചയായി. ഇതിനു പിന്നാലെ പി കെ ഫിറോസ് എന്ന മുസ്ലിം ലീഗിന്റെ യുവ നേതാവും സ്ഥാനാർത്ഥി കൂടിയായ അദ്ദേഹം രംഗത്ത് വന്നതോടുകൂടി കാര്യങ്ങൾ സിപിഎമ്മിന്റെ കൈവിട്ട് പോയോ എന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ട്. ഇരന്ന് വാങ്ങുന്നത് ശീലമായി പോയി എന്ന വരി, ആ ഒരൊറ്റ വരി, ഇതാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ലീഗ് പ്രവർത്തകന്റെ കൊലപാതകം ആസൂത്രിതമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസ് ആരോപിച്ചത്. അതേസമയം ഈ വിഷയത്തിൽ നിന്ന് എങ്ങനെയും തലയുയരാൻ വേണ്ടിയും വിവാദമായതോടുകൂടി ഈ വിഷയത്തിൽ ആകപ്പാട് അങ്കലപ്പിലാവുന്ന ഒരവസ്ഥയായിരുന്നു പി ജയരാജൻ്റേത്. സ്വന്തം മകൻ അക്ഷരാർത്ഥത്തിൽ പണി കൊടുത്തിരിക്കുന്നു എന്ന തരത്തിൽ തന്നെ പി ജയരാജൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. മകൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായതോടുകൂടി തന്നെയാണ് പി ജയരാജൻ ഫേസ്ബുക്കിലൂടെ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് മകൻ അത്തരം ഒരു പോസ്റ്റ് ഇട്ടതെന്ന് അറിയില്ലെന്നും പാനൂർ സംഘർഷവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇത്തരം അഭിപ്രായ പ്രകടനത്തോട് താൻ യോജിക്കുന്നില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ദൗർഭാഗ്യകരമായിട്ടുള്ള മരണം നടന്ന പ്രദേശത്ത് സമാധാനമുണ്ടാക്കാനുള്ള യജ്ഞത്തിലാണ് പാർട്ടി അനുഭാവികൾ ഏർപ്പെടേണ്ടത് എന്നുകൂടി പറഞ്ഞാണ് പി ജയരാജൻ ആ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. കൂത്തുപറമ്പ് നിയമസഭയിൽ ഉൾപ്പെടുന്ന മേഖലയിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. ഇതിൻ്റെ പിന്നിൽ സിപിഎമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരാണെന്ന് മുസ്ലിം ലീഗ് അതിശക്തമായി ആരോപിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ശക്തമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടിയാണ് സിപിഎമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണോ ഇത്തരം നീക്കത്തിനെ ആളിക്കത്തിക്കുന്ന തരത്തിൽ പി ജയരാജൻ്റെ മകൻ ഒരു പോസ്റ്റ് ഇട്ടത്, ഇത് ബോധപൂർവമായിരുന്നു എന്നുള്ള ചോദ്യവും പ്രസക്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇതോടുകൂടി കൂടോടെ ഇളകിയിരിക്കുന്നു, അവർ വലിയ രോക്ഷത്തിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഇല്ല. പി കെ ഫിറോസ് അതിശക്തമായി പറഞ്ഞിരിക്കുകയാണ് ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ട് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് സിപിഎമ്മിൻ്റെ നേതാക്കൾ വരെ പ്രതിരോധത്തിലാവുന്ന തരത്തിലേക്ക് ഈ വിഷയം തങ്ങൾക്ക് നേരെ തിരിയുകയാണോ, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയമായി അവർ മുതലെടുപ്പ് നടത്തുകയാണോ എന്നുള്ള ചോദ്യം പ്രസക്തമായി കഴിഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മരളി വാർത്ത.